കുട്ടികളെ, ഈ സ്ഥലത്ത് നമ്മൾ സ്പോർട്സ് സെന്ററും നമ്മുടെ സയൻസ് ലാബും സെറ്റ് ചെയ്യാൻ പോവുകയാണ്. സാർ, സാർ, ഞാൻ സ്പോർട്സ് സെക്ഷനും പിന്നെ സയൻസ് ലാബിനും വേണ്ടിയിട്ട് എത്ര എത്ര സാധനങ്ങൾ വേണമെങ്കിലും എല്ലാം ഞാൻ ഡൊണേറ്റ് ചെയ്യാം. കാരണം എന്റെ അച്ഛന്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് കാശുണ്ട്. താങ്ക്സ് ബണ്ടി, പക്ഷേ നമ്മുടെ സ്കൂളിന് ആരുടെ ഡൊണേഷനും ആവശ്യമില്ല. സാർ, സാർ, ഞാൻ സ്കൂളിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിഷമിക്കണ്ട സാർ, എന്റെ അച്ഛന്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് കാശുണ്ട്. വീർ, നീ സ്കൂളിന് എന്താ നൽകാൻ പോകുന്നത്? നിനക്ക് എന്ത് കൊടുക്കാൻ പറ്റും? നീ സ്കൂളിൽ നിന്നല്ലേ ഓരോ കാര്യങ്ങളും ചോദിച്ചു വാങ്ങിക്കുന്നത്. ബണ്ടി, നീ ഇപ്പൊ തന്നെ വീറിനോട് സോറി പറയാ. പക്ഷേ സാർ, അത് അവൻ എന്നെ. നീ ആരെയും ഒരിക്കലും ഇങ്ങനെ അപമാനിക്കരുത്. സോറി വീർ. എന്റെ വീറിനെ നീ കളിയാക്കാരുന്നല്ലേ, ഇപ്പൊ തന്നെ നിന്നെ ഞാൻ വക വരുത്താം, നോക്കിക്കോ. അകിടം പക്കിടം ആലം ഫാലം ഇകിടം ദിഗിടം ദം ദമാദം. ബണ്ടി, ഞാനൊരു കാര്യം കേട്ടല്ലോ, നിന്റെ അച്ഛന്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് കാശുണ്ടല്ലേ, എന്നെ ഒന്ന് റിപ്പയർ ആക്കി തരുവോ? ഇതാരാ സംസാരിച്ചത്? ആരാ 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 എന്നോട് കളിക്കുന്നത്? ഭൂതം ഭൂതം. എവിടെയാണുള്ളത് ഭൂതം? ദേ ദേ അവിടെ അവിടെ ദേ ആ ചുമരില്. നീ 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 ഡസ്റ്റ്ബിനല്ലേ? നീ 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 എങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അച്ഛന്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് കാശുണ്ടല്ലോ അല്ലേ, അപ്പൊ എന്നെയും കൂടി ഒന്ന് പുതിയതാക്കി മാറ്റ്. അത് തന്നെ എന്റെ അച്ഛനിൽ പൈസ ഒന്നുമില്ല, എന്നെ അങ്ങ് വിട്ടേക്ക്, സോറി. ഞാൻ അങ്ങനെ പറയില്ല. ചെവിക്കുന്നുള്ളിട്ട് എല്ലാവരുടെയും മുന്നിൽ നിന്ന് നീ സോറി പറയണം. അത് ആദ്യം ചെയ്തിട്ട് പോ, എന്താ മനസ്സിലായോ? വേഗം പോ. സോറി സോറി, എന്റെ അച്ഛന്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് കാശ് ഇല്ല. ഇല്ല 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 ഇല്ല, കാശില്ല കാശില്ല, സോറി സോറി. ബണ്ടി, നിനക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്? സാർ സാർ, ഭൂതങ്ങളൊക്കെ എന്റെ പിന്നാലെ വന്നോണ്ടിരിക്കുക, ഡസ്റ്റ്ബിൻ പോലും എന്റെ പിന്നാലെ വന്നോണ്ടിരിക്കുക. അവന് പോലും മനസ്സിലായി, അതായത് എന്റെ അച്ഛന്റെ കയ്യില് ഒരുപാട് ഒരുപാട് കാശുള്ള കാര്യം. ബണ്ടി, നിനക്ക് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട് പോനെ, നീ വേഗം വീട്ടിലേക്ക് ചെല്ലെ, ഡോക്ടറെ കണ്ടൊന്ന് ചെക്കപ്പ് നടത്തെ, ചെല്ലെ. താങ്ക് യു സാർ. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ ബണ്ടി. അയ്യോ എന്റെ അമ്മച്ചി. ഞാനീ കുഹിക്കകത്ത് എന്തേ ചെയ്തോണ്ടിരിക്കുന്നത്? റോബോ ബോയ്, എന്താ ഇവിടെ സംഭവിച്ചത്? നിങ്ങളൊക്കെ എവിടെയായിരുന്നു? എങ്ങനെയാ തോറ്റു പോയത്? പിൻപറ്റു പണ്ടിക്ക് പുതിയൊരു കോക്കാട്ട് കൊടുത്തിട്ട് ചാവി ഹെൽമെറ്റിൽ വെച്ചിരിക്കുകയായിരുന്നു. അവനെ റോബോട്ടിനെ പോലെ ആക്കി ഞങ്ങളെ തുടർന്ന് അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെ അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അവൻ അത്രക്ക് ധൈര്യമായി പോയോ? ഇന്ന് ഞാൻ അവനെ വെറുതെ വിടുന്ന പ്രശ്നമില്ല. രക്ഷപ്പെട്ടു, പക്ഷെ എന്റെ ലേസർ അറ്റാക്കിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാനാവുമോ?
അതിനെ പിടിക്കരുത്, നിനക്ക് അതിനെ പിടിക്കാൻ സാധിക്കില്ല. മോന അരുത്, വേണ്ട, നിൽക്ക്, അതിനെ വിട്ടേക്ക്. മോന ഞാൻ പറയുന്നത് നീ കേൾക്കില്ലല്ലേ? മോന നിനക്കായി എലിയെ പിടിക്കാൻ സാധിക്കില്ല, വിട്ടേക്ക്. അത് സാധാരണ എലിയല്ല, ഒരു റോബോ എലിയാണ്. നിനക്ക് പോലും അതിനെ തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ വീറിനും അതിനെ തിരിച്ചറിയാൻ സാധിക്കില്ല. ഞാനിങ്ങനെ ഒരുപാട് റാഡ് റോബോട്ട്സിനെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. രാത്രി എലികളെല്ലാം വീറിന്റെ വീട്ടിൽ ചെന്ന് അവന്റെ വയറുകളെല്ലാം വലിച്ചു കീറുന്നതാണ്. അതിനുശേഷം വീർ ക്ലോസ്. വീറിന് പോലും അതറിയില്ല, അവന്റെ കഥ കഴിയുന്ന സമയം അവന് പോലും അറിയില്ല. പക്ഷെ ബാക്കിയുള്ള എലികളൊക്കെ എവിടെയാണ് ബോസ്? അവർക്കൊക്കെ എങ്ങനെയാണ് വീറിനെ തിരിച്ചറിയാൻ കഴിയുക ബോസ്? ഗുഡ് ക്വസ്റ്റ്യൻ. ദാ കണ്ടോളൂ, ഞാൻ ഈ റാഡ് റോബോട്ടിൽ നിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ള എല്ലാ റാഡ്സിലും നിന്റെ ഫോട്ടോ ട്രാൻസ്ഫർ ആവാൻ പോവുകയാണോ? ആരുടെ ഫോട്ടോയാണോ ഇതിനകത്തുള്ളത്, അവനാണ് അവരുടെ ടാർഗറ്റ്. ഇനി എന്റെ കളി കണ്ടോളൂ. ബോസ്, ബോസ്, ഈ എലികളെല്ലാം എന്റെ പുറകെ വരുന്നു ബോസ്, രക്ഷിക്കണേ. ഇതിനെല്ലാം വീടിന്റെ പുറകെ അയക്കുമോ? സിമെന്റും അവസാനം എന്നെ സിമെന്റ് ശില്പമാക്കി മാറ്റിയിരിക്കുക. ജനങ്ങളെ എല്ലാം നീ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനല്ലേ? പക്ഷെ നീ ഇന്ന് കുടുങ്ങിപ്പോയി, ഇനി നിന്നെ ആര് രക്ഷിക്കാൻ വരും? ബൈ ബൈ റോബോ. സിമെന്റോ, ഇവന്റെ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്തേക്ക്. മിസ്റ്റർ സ്യൂട്ട് ഓൺ. എനിക്ക് തോന്നുന്നത് ദിസ് ഈസ് ദ എൻഡ്. അങ്ങനെ ഞാൻ ഇത് അവസാനം ജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബോസ്, ബോസ്, ഇത് എന്റെ വീറിന്റേതല്ല, നിങ്ങളുടെ സിമെന്റോടെ എന്റെ ആയെന്നാ തോന്നുന്നേ. അവനിതാ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി നിനക്ക് ഒരിക്കലും എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. താങ്ക് യു റോബോ ബോയ്, ഇന്ന് നീ നമ്മുടെ സ്കൂളിനെ രക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും മേലിലോട്ട് എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? വീർ, കുറച്ചു മുമ്പ് ഇവിടെ റോബോ ബോയ് വന്നിരുന്നു. ഓ നോ, ഞാൻ അവനെ കണ്ടില്ലല്ലോ. സാരമില്ല, അടുത്ത പ്രാവശ്യം ഞാൻ മീറ്റ് ചെയ്തേക്കാം. വാ, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ ക്ലാസ്സിൽ പോവാം.